ചെന്ന ഉരേരമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷക സംഘം വടകര ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടകര ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. ധർണ കർഷക സംഘം ജില്ലാ ജോയിന്റ് സെക്രട്ടറി സി ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തിന് അത്യാവശ്യമായിട്ടുള്ള ഭക്ഷ്യസാധനങ്ങളെല്ലാം ശരിക്കൂടെ കൃഷി ചെയ്യുന്നത് 82% വിദേശ നാണ്യം നേടിത്തരുന്ന നാണ്യവിളകളാണ്. ആ നാണ്യവിളകളിലൂടെ കേന്ദ്ര ഗവൺമെൻറ്റുകൾക്ക് വൻതോതിൽ അവരുടെ ഖജാന നിറക്കാൻ അവസരം കിട്ടിയ ഘട്ടത്തിലാണ് നമുക്ക് വേണ്ട അരിയും ഗോതമ്പുമെല്ലാം റേഷൻ കടയിലൂടെ വിതരണം ചെയ്യാൻ അന്നവർ സന്നദ്ധത പ്രകടിപ്പിച്ചത്. കാലം മാറുകയാണ്. നമുക്ക് ആവശ്യമുള്ള അരിയും സാധനങ്ങളും ലഭ്യമല്ല, താകുന്ന അവസ്ഥ വരികയാണ്. അതിനെ മുറിച്ചു കിടക്കാൻ വരും ദിവസങ്ങളിൽ താമസിയാതെ നമ്മൾ നടത്തുന്ന കോഴി വളർത്തലിലൂടെ മുട്ടയുടെ ഉൽപ്പാദനത്തിൽ സൗകര്യത്തിന് കൈവരിക്കാൻ മത്സ്യകൃഷിയിലൂടെ നമുക്ക് ആവശ്യമുള്ള മത്സ്യങ്ങൾ കടലിലും പുഴയിൽ നിന്ന് ലഭിക്കുന്നതിന് പുറമെ കൃഷിയിൽ ഉണ്ടാക്കാൻ തേനീച്ച വളർത്താൻ അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറി സാധനങ്ങൾക്ക് തമിഴ്നാടിനെ ഇനിയും ആശ്രയിക്കാതെ വിഷരഹിതമായ പച്ചക്കറികൾ എല്ലാ കുടുംബത്തിനും ലഭ്യമാക്കാനും നമുക്ക് ഏറ്റവും അത്യാവശ്യമായ അരി അതിനാവശ്യമായ നെല്ല് എല്ലാ അരിച്ചിട്ടിരിക്കുന്ന സ്ഥലത്തും കരനെല്ലുൾപ്പെടെ കൃഷി ചെയ്തുകൊണ്ട് നെല്ലിൻ്റെ ലഭ്യത അരിയുടെ ലഭ്യത വൻതോതിൽ വർദ്ധിപ്പിക്കാനും പദ്ധതിയിട്ടുകൊണ്ട് കേരളത്തിൽ നടത്തുന്ന സുഭിക്ഷ കേരളം പദ്ധതി ജില്ലാ രാജ്യത്തെ മറ്റെല്ലാ സംസ്ഥാനക്കാരും അന്തം വിട്ടു നോക്കുന്നുണ്ട്. സി ഐ ടി യു നേതാവ് വേണു കക്കട്ടിൽ, സി സുരേഷ്, എം പത്മനാഭൻ എന്നിവർ പ്രസംഗിച്ചു. രാജ്യം ഒന്നടങ്കം തന്നെ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ലോകം മുഴുവൻ തന്നെ കൊറോണ ഭീഷണിയിലാണ്. രാജ്യത്തെ ലോകത്തെ മുഴുവൻ രാജ്യങ്ങളും ഒരു വൈറസിനെ മാത്രമാണ് ഭയക്കുന്നതെങ്കിൽ ഇന്ത്യ രാജ്യത്തെ ഭീകരമായ രണ്ട് വൈറസുകൾ ഒരേ സമയം ഈ രാജ്യത്തെ കശക്തിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ് നമുക്ക് കാണുന്നത്. ഞാൻ സൂചിപ്പിച്ചത് COVID-19 ഭീഷണി ലോകത്തെ എല്ലാ ഭരണകൂടത്തിലും ഭയഭീകരരായിരിക്കുമ്പോൾ ഇന്ത്യ രാജ്യത്തെ ഭരണാധികാരികൾ അവരുടെ ഹിതങ്കത നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നു. ഹൈന്ദവ വൈറസ് ഇന്ന് ഈ രാജ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം നടക്കുക. അയോധ്യയിൽ നിന്ന് രാമക്ഷേത്രത്തിൻ്റെ പണി ആരംഭിക്കുക, രാമക്ഷേത്രത്തിൻ്റെ പണി ആരംഭിക്കുക. COVID-19 പശ്ചാത്തലത്തിൽ രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ തന്നെ എല്ലാ കഷ്ടനഷ്ടങ്ങളും അനുഭവിച്ച് വീട്ടിലിരിക്കുമ്പോൾ, ലോക്ക്ഡൗണിൻ്റെ വീട്ടിലിരിക്കുമ്പോൾ RSS അതിൻ്റെ ഹൈന്ദവ അജണ്ട നടപ്പാക്കി ഹിതങ്കത നടപ്പാക്കുക. അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചിരിക്കുക.